Dear students, welcome back to the central force motion part 2. In the part 1, we have found that there are two constants of motion associated with the central force motion. One is the magnitude of angular momentum, L, that is can be equated to small l. The other one is the total energy. So using this L and E, or the constants of motion, L and E, we can solve the problem of central force motion. Now we are going to solve the problem of central force motion, where L is equal to I omega or mu r square theta dot, equation number 1, and E is equal to energy. E L um E aanu ivide rendu constants of motion aayittu nammal edukkunnu. L inde I omega mu r square theta dot and E is equal to half mu v square plus u of r. V is the velocity and u of r is the potential energy. So in polar coordinate system we can write it as v square is equal to r dot square plus r square theta dot square, and E is equal to half mu r dot square plus half mu r square theta dot. So this theta dot, from equation 1, theta dot is equal to L by mu r square, and therefore this E becomes half mu r dot square plus half mu r square theta dot square. Nu pagaram L by mu r square kodukka, appo L square by mu r square whole square varuvayirunnu. Adinna oru mu r square ivide already ulla mu r square vetti poyal pinne L square by 2 mu r square plus u of r nittum. Idu equation number 3 nu kodukka. Ini equation idu equation number 3 le half mu r dot square na vilikkunna peru radial, its radial kinetic energy aanu. L square by 2 mu r square enna term represent cheyyunna centrifugal potential energy aanu. U of r nammala sadharana actual potential energy aanu. So if we club this centrifugal potential energy with this actual potential energy, we get a new term, which is called effective potential energy, and it is denoted by u eff of r ennaanu. അപ്പോൾ ഈ രണ്ട് ടേമിൻ്റെ സമ്മ ആയിട്ട് നമുക്ക് അതിനെ എഴുതാം. അതായത് ഈ അടുത്ത ഇക്വേഷൻ നോക്കാം, അതായത് നാലാമത്തെ ഇക്വേഷൻ നോക്കാം. യു ഇ എഫ് ഓഫ് ആർ ഇസ് ഈക്വൽ ടു സം ഓഫ് സെൻട്രിഫ്യൂഗൽ പൊട്ടൻഷ്യൽ എനർജി ആസ് വെൽ ആസ് ആക്ച്വൽ പൊട്ടൻഷ്യൽ എനർജി. ഇത് രണ്ടിൻ്റെ സമ്മ ആയിട്ട് എഴുതാം. അങ്ങനെ ഇക്വേഷൻ നമ്പർ 3 നമുക്ക് ഈ ഇതിനെങ്ങനെ എഴുതാം. ഇ ഇസ് ഈക്വൽ ടു ഈ ടേം പ്ലസ് ഈ രണ്ട് ടേമിനെയും കൂടെ കൂട്ടിയിട്ട് യു ഇ എഫ് ഓഫ് ആർ എന്ന് എഴുതാം. നൗ വി കെൻ ഗോ ഫോർ സോൾവിങ് ദി ഇക്വേഷൻ 1 and 5. From equation 5 we can write r dot is equal to 2 by root of 2 by mu into e minus uff of r ennu kittum. Adinna dr by dt allengil dr by dt id needam. Dr by dt is equal to root of 2 by mu into uff. This actually the suffix, and this e minus u of EFF of R എന്ന് എഴുതാം. ഇനി ഡി ടി എന്താണെന്ന് വരിക. ഡി ടി ഈസ് ഈക്വൽ ടു ഇതിൽ ഈ ടേമിനെ ഇങ്ങോട്ട് കൊണ്ടുപോയാൽ ഡി ആർ ബൈ റൂട്ട് ഓഫ് 2 by mu ഇൻറ്റു ഇ മൈനസ് യു ഓഫ് ഇ എഫ് എഫ് ഓഫ് ആർ. സോറി അഗെയിൻ ഇറ്റ്സ് സഫിക്സ്. ഓക്കെ, യു ഓഫ് ഇ എഫ് എഫ് ഓഫ് യു ഇ എഫ് എഫ് ഓഫ് ആർ അറ്റ് ടൈം ഈസ് ഈക്വൽ ടി ഈസ് ഈക്വൽ ടു 0. R will have its initial value R0. So integrating from R0 to R, T is equal to integral R0 to R dr by E term. Therefore, where R is the position of the particular time T, T is a function of R. So we will get, so after performing this integration, gives T as a function of R, that is T is equal to T of R. So if we invert this, we will get R is equal to R of T. So the solution for R is provided. Now we got the solution for R is found out. Now the solution for theta can be found out. So the theta and the solution. Okay, solution for theta we will get from equation 1. Equation 1 is now theta and the solution d theta is equal to L dt by mu r square. And now we have ആറിൻ്റെ വാല്യൂ R0 അസ്യൂം ചെയ്ത് പോലെ ടി ഇസ് ഈക്വൽ ടു 0 ആകുമ്പോൾ ഇനീഷ്യൽ വാല്യൂ R0
in our suppose we assume that our initial value for r0 at when t is equal to 0, and then integrating on both sides, we will get the solution for t like that. We are assuming the initial value of theta is theta 0, then the integration equation is equal to theta minus theta 0 is equal to 1 by mu in integral 0 to t dt by r square of t. So we will get theta is a function as a function of t. So ഇതില് രണ്ട് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടത്, ആർ ഓഫ് ടി ഇവിടുന്ന് കിട്ടിയ ആർ ഓഫ് ടി ഇതിന് ഇൻവെർട്ട് ചെയ്തപ്പോൾ നമുക്ക് വി വിൽ ഗെറ്റ് ആർ ഇക്വൽ ടു ആർ ഓഫ് ടി. അപ്പോൾ ആർ ഓഫ് ടി അറിയാം, തീറ്റ ഓഫ് ടി അറിയാമെങ്കിൽ എന്നിട്ട് നമുക്ക് വി ക്യാൻ എലിമിനേറ്റ് ടി. അങ്ങനെയാണെങ്കിൽ വി വിൽ ഗെറ്റ് ആർ ഇസ് ഇക്വൽ ടു ആർ ഓഫ് തീറ്റ. സോ ആർ ഇസ് ഇക്വൽ ടു ആർ ഓഫ് തീറ്റ എന്നുള്ള ഇക്വേഷൻ ഇവിടുന്ന് കിട്ടും. ദാറ്റ് ഗിവ്സ് ദ ട്രാജക്ടറി ഓഫ് ദി പാർട്ടിക്കിൾ. ഇനി നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ടത്, ആർ ഓഫ് ടിയും തീറ്റ ഓഫ് ടിയും നമുക്ക് അറിയാമെങ്കിൽ ഈ സെൻട്രൽ ഫോഴ്സ് മോഷൻ്റെ ഇക്വേഷനെ നമുക്ക് സോൾവ് ചെയ്യാം. നമ്മൾ സോൾവ് ചെയ്യുന്ന സമയത്ത് യു ഹാവ് നോട്ടീസ്ഡ് ദാറ്റ് വി ഡിഡ്ന്റ് യൂസ് ദ ഇക്വേഷൻ ഓഫ് മോഷൻ. ഫോഴ്സിൻ്റെ ഇക്വേഷൻ ഓഫ് മോഷൻ അല്ല നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, ബട്ട് യൂസ് ഡ് എനർജി ഇക്വേഷൻ. ദിസ് ഈസ് ബിക്കോസ് ബോത്ത് എനർജി ഇക്വേഷൻ ഇക്വേഷൻ ഓഫ് മോഷൻ, ഫോഴ്സ് ഇക്വേഷൻ മോഷൻ, രണ്ട് ഇക്വേഷൻ ഉപയോഗിച്ചാലും നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഐഡന്റിക്കൽ ആണെന്നുള്ളതാണ്. ബട്ട് ഇറ്റ് ഇസ് മോർ ഇറ്റ് ഇസ് ഈസി ടു ഡീൽ വിത്ത് എനർജി ഇക്വേഷൻ ബിക്കോസ് ഇറ്റ് ഇസ് എ സ്കാല റാദർ ദാൻ ഫോഴ്സ് ഇക്വേഷൻ. ഫോഴ്സ് ഇക്വേഷൻ ഓഫ് മോഷൻ വെക്ടർ ക്വാണ്ടിറ്റീസ് ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എനർജി ഇക്വേഷൻ വിച്ച് ഇൻവോൾവ് സ്കാലർ ക്വാണ്ടിറ്റീസ് ആർ മോർ പ്രിഫറബിൾ. ആൻഡ് ഇറ്റ് ക്യാൻ ആൾസോ ബി നോട്ടഡ് ദാറ്റ് ഇഫ് യു ഡിഫറൻഷ്യേറ്റ് ദ എനർജി ഇക്വേഷൻ ഇറ്റ് വിൽ ലീഡ് ടു ദി ഫോഴ്സ് ഇക്വേഷൻ. അതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്ന വളരെ രസകരമായ കാര്യമാണ്. എനർജി ഇക്വേഷനെ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഫോഴ്സ് ഇക്വേഷൻ കിട്ടും. അതൊന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് എനർജി ഇക്വേഷന് നേരത്തെ കിട്ടിയ എനർജി ഇക്വേഷൻസ് ഇക്വൽ ടു ഹാഫ് മ്യു വി സ്ക്വയർ പ്ലസ് യു ഓഫ് ആർ. അതിൻ്റെ രണ്ട് സൈഡും ഡിഫറൻഷ്യേറ്റ് ചെയ്യുക വിത്ത് റെസ്പെക്ട് ടു ടൈം. സോ വി വിൽ ഗെറ്റ് ഡി ഇ ബൈ ഡി ടി ഇസ് ഇക്വൽ ടു ഹാഫ് ഇൻറ്റു മ്യൂ ഇൻറ്റു ഡി ബൈ ഡി ടി ഓഫ് വി ഡോട്ട് വി എന്ന് കിട്ടും, പ്ലസ് ഡി ബൈ ഡി ടി ഓഫ് യു ഓഫ് ആർ എന്ന് കിട്ടും. ഡി ഇ ബൈ ഡി ടി ഹാഫ് മ്യൂ പുറത്തേക്ക് വെച്ചിട്ട് ഒരു ഉള്ളിൽ വി ഡോട്ട് ഇതിനെ ഡി ബൈ ഡി ടി ഓഫ് വി ഡോട്ട് വി ചെയ്താൽ ഇങ്ങനെ കിട്ടും, പ്ലസ് ഡി യു ബൈ ഡി ടി ഓഫ് ആർ കിട്ടും. ഡി ബൈ ഡി ടി ഇസ് ഇക്വൽ ടു ഹാഫ് ഇൻറ്റു മ്യൂ ഇൻറ്റു രണ്ട് ടേം ഉണ്ട് അതുകൊണ്ട് ടു ഇൻറ്റു ഈ രണ്ട് ടേമും ഡി വി ബൈ ഡി ടി ഡോട്ട് വി എന്ന് എഴുതാം, പ്ലസ് ഡി യു ബി ഡി യു ഓഫ് ആർ ബൈ ഡി ടി എന്ന് എഴുതാം. ഡി യു ബൈ ഡി ടി ഇസ് ഇക്വൽ ടു ഡി യു ബൈ ഡി ടി ഇസ് ഇക്വൽ ടു ഡി യു ബൈ ഡി ആർ ഡോട്ട് ഡി ആർ ബൈ ഡി ടി ഇസ് ഇക്വൽ ടു ഡി യു ബൈ ഡി ആർ ഡോട്ട് വി എന്ന് എഴുതാം. സോ ഈ ഇക്വേഷനിൽ ഡി യു ബൈ ഡി ടി നമ്മൾ ഇവിടെ ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, പ്ലസ് നമുക്ക് ഈ രണ്ട് രണ്ടും എല്ലാം കട്ട് ചെയ്ത് പോയിട്ട് ഡി യു ബൈ ഡി ഇ ബൈ ഡി ടി ഇസ് ഇക്വൽ ടു മ്യൂ ഇൻറ്റു ഡി വി ബൈ ഡി ടി ഡോട്ട് വി പ്ലസ് ഡി യു ബൈ ഡി ആർ ഡോട്ട് വി എന്ന് കിട്ടും. ഒരു കൺസർവേറ്റീവ് സിസ്റ്റത്തിൽ ഡി ഇ ബൈ ഡി ടി ഇസ് ഇക്വൽ ടു സീറോ ആയിരിക്കും. സോ ഇതിന് അത് ഈ ഇക്വേഷന് സീറോ ഇക്വേറ്റ് ചെയ്യുമ്പോൾ സീറോ ഇസ് ഇക്വൽ ടു മ്യൂ ഇൻറ്റു ഡി വി ബൈ ഡി ടി ഡോട്ട് വി പ്ലസ് ഡി യു ബൈ ഡി ആർ ഡോട്ട് വി എന്ന് കിട്ടും. ഇനി നമുക്ക് ഈ ഡോട്ട് വി ഇത് രണ്ടും പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുക സീറോ ഇക്വൽ ടു മ്യൂ ഇൻറ്റു ഡി യു ബൈ ഡി ടി പ്ലസ് ഡി യു ബൈ ഡി ആർ ഡോട്ട് വി ഉണ്ടാവില്ല. അതേപോലെ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കഴിഞ്ഞാൽ മ്യൂ ഇൻറ്റു ഡി യു ബൈ ഡി ടി ഇസ് ഇക്വൽ ടു ഇക്വേഷൻ ഇതിന് മൈനസ് ഡി യു ബൈ ഡി ആർ എന്ന് കിട്ടും. അതുകൊണ്ട് ഈ ഇതിനെ ഫോഴ്സ് ആണ്, എഫ് ഇസ് ഇക്വൽ ടു മൈനസ് ഡി യു ബൈ ഡി ആർ എന്ന് കിട്ടും. ഇത് ഫോഴ്സ് ഇക്വേഷൻ ആയിട്ട് കിട്ടി. നമ്മൾ തുടങ്ങിയത് എനർജീൻ്റെ ഇക്വേഷനിലായിരുന്നു. സോ ഡിഫറൻഷ്യേറ്റ് ചെയ്തപ്പോൾ നമുക്ക് ഫോഴ്സിൻ്റെ ഇക്വേഷനിൽ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇക്വേഷൻ കിട്ടി. ഇതാണ് ഇതിൽ പറയാൻ ഉദ്ദേശിച്ചത്. ഇനി ഫൈൻഡിങ് ദ മോഷൻ ഇൻ എ റിയൽ പ്രോബ്ലം, ഒരു പ്രോബ്ലം ശ്രദ്ധിക്കുക. ഈ പ്രോബ്ലത്തിൽ കൺസിഡർ ദ സെൻട്രൽ ഫോഴ്സ് പ്രോബ്ലം ഓഫ് എ പ്ലാനറ്റ് ഓഫ് മാസ് M1. സോ ഇത് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ, ടു ടാക്കിൾ ദ പ്രോബ്ലം ഓഫ് ടു ബോഡീസ് മൂവിങ് അണ്ടർ ദി ഇൻഫ്ലുവൻസ് ഓഫ് എ മ്യൂച്വൽ സെൻട്രൽ ഫോഴ്സ്. ദ ടു ബോഡി പ്രോബ്ലം വാസ് റെഡ്യൂസ്ഡ് ടു വൺ ബോഡി പ്രോബ്ലം. നൗ വി ഫ്രോം ദാറ്റ് ടു സോൾവ് ദ പ്രോബ്ലം കംപ്ലീറ്റ്ലി വി റിക്വയർ ത്രീ പാരാമീറ്റേഴ്സ്. വൺ ഈസ് ദ പൊസിഷൻ വെക്ടർ ഓഫ് M1 ആൻഡ് M2 വിത്ത് റെസ്പെക്ട് ടു ദ സെൻറ്റർ ഓഫ് മാസ്. ഈ രണ്ട് കാര്യങ്ങൾ, പൊസിഷൻ വെക്ടർ ഓഫ് M1 ആൻഡ് M2 വിത്ത് റെസ്പെക്ട് ടു ദ സെൻറ്റർ ഓഫ് മാസ്, ഒരു പാരാമീറ്റർ അതാണ്. രണ്ടാമത്തെ പാരാമീറ്റർ ദ എനർജി ഓഫ് ദി സിസ്റ്റം വിത്ത് റെസ്പെക്ട് ടു ദി സെൻറ്റർ ഓഫ് മാസ്. മൂന്നാമത്തെ കാര്യം ആംഗുലർ മൊമെന്റം ഓഫ് ദി സിസ്റ്റം വിത്ത് റെസ്പെക്ട് ടു ദി സെൻറ്റർ ഓഫ് മാസ്.
So this problem of finding the motion in real problem, we are to tackle with the two bodies moving under the influence of mutual central force, we need three parameters. One is position vectors of m1 and m2 with respect to the center of mass, the energy of the system with respect to the center of mass, and angular momentum of the system with respect to the center of mass. ഇനി ഇതിൽ നമ്മൾ സെൻട്രൽ ഫോഴ്സ് പ്രോബ്ലത്തിൽ ഒരു പ്ലാനറ്റ് ഓഫ് മാസ് m1 മൂവിങ് അറൗണ്ട് ദ സൺ ഓഫ് മാസ് m2 കൺസിഡർ ചെയ്യുന്നു. ഒബ്വിയസ്ലി m2 സൂര്യൻ്റെ സണ്ണിൻ്റെ മാസാണ് വെരി വെരി ലാർജർ ദാൻ ദാറ്റ് ഓഫ് ദി പ്ലാനറ്റ് എം വൺ. ദ മ്യൂ ഈസ് ഈക്വൾ ടു m1 plus m2 ഈസ് ഈക്വൾ ടു m2 by 1 plus m2 by m1. ഇതാണ് m1 പ്ലാനറ്റ്, ഇത് m2 നമ്മുടെ സൺ. ഓക്കെ, സിൻസ് ദി m2 ഈസ് വെരി വെരി ലാർജർ ദാൻ m1, m2 by m1 എന്നുള്ള ടേം ഈസ് നെഗ്ലിജിബിൾ. അങ്ങനെ നോക്കുമ്പോൾ മ്യൂ ഈസ് ഈക്വൾ ടു m2 എന്ന് കിട്ടും. സോ ദ സെൻറ്റർ ഓഫ് മാസ് ലൈസ് അറ്റ് m1. പൊസിഷൻ വെക്ടർ ഓഫ് m1 m2 പൊസിഷൻ വെക്ടർ r1 - r2, ഇതിനെ നമുക്ക് m2 r by m1 m2. അതിൻ്റെ r2 എന്ന് പറയുമ്പോൾ അത് നേരെ റിവേഴ്സാണ്, -m1 r by m1 plus m2 എന്ന് എഴുതാം. ഇനി മ്യൂസ് ഇക്വൾ ടു m2 ആണെന്ന് പറയുന്ന സമയത്ത് ആ മ്യൂസ് ഇക്വൾ ടു m2 ആണെങ്കിൽ r1 - 0 അതേപോലെ r2 - r എന്ന് എഴുതാം. ഓക്കെ, അത് r1 - 0 ഇംപ്ലൈസ് ദാറ്റ് മാസീവ് ബോഡി, അതായത് മാസീവ് ബോഡി m1 ലൈസ് അറ്റ് ദി ഒറിജിൻ, ആൻഡ് ഇൻ ദി ഇക്വേഷൻ ഓഫ് മോഷൻ ഓൺലി m2 distance r1 come into play. So this in this case r1 is equal to 0 nu parayumbo the nammude m1 nu parna body it will lie on the at the origin, and in the equation of motion only m2 at a distance r2 dash will come into play, only m2 will come into play. So r1 - 0 in the consider that. So the problem is actually becomes a one body problem now, because the other mass which is very very less and one is very massive body m, and it ee case ile in this context we shall see that about rendu karyangal edukkam, one angular momentum l adhe pole e energy. Angular momentum of m1 and m2 nokka, m1 and m2 inde angular momentum nokka. When mu is equal to m2 nammal kandu idu angular momentum of m1 and m2 about the center of mass lc is equal to m1 r1 - v1 + m2 r2 - v2 - r1 - 0 ആണെന്ന് നമ്മൾ പറഞ്ഞു. ആ സമയത്ത് ആംഗുലർ മൊമെന്റം അബൌട്ട് ദി സെന്റർ ഓഫ് മാസ് ഈക്വൽ ടു m2 r2 - v2 - ദ RHS ഈസ് നത്തിങ് ബട്ട് ദ ആംഗുലർ മൊമെന്റം ഓഫ് വൺ ബോഡി അബൌട്ട് ദ ഒറിജിൻ where m1 lies. അതാണ് ഈ RHS. So LC is equal to L എന്ന് എഴുതാം. So the total energy of the system about the center of mass can be written as EC is equal to ½ m1 - v1 - v1 + ½ m2 - v2 - v2 + u(r). R1 is equal to 0 implies what? It implies v1 - 0. r1 - -r implies what? Yeah, v2 - -r. So EC can be written as ½ m2 r dot r dot plus u(r), and EC is equal to ½ m2 r2 square r dot square plus u(r). So this RHS is called total energy EC. So this EC can be compared to equated to total energy E. So this this is in the case of total energy of one body m2, total energy of the one body m2 or EC is equal to E. So this discussion shows that when one body moves about another massive body, well, what is our massive body? Sun is, in this case sun is a massive body, and another one body, another one planet is moves about another massive body, and it is purely one body problem, because the sun is, mass of the sun is very very larger than the
planets mass or m1 m2 is equal to m2 is very very greater than m1 ആയിരുന്നു അങ്ങനെയുള്ള ഒരു പ്രോബ്ലം നമ്മൾ എടുക്കുമ്പോൾ ഇറ്റ്സ് പ്യൂർലി എ വൺ ബോഡി പ്രോബ്ലം അതിനുള്ള ഒരു എക്സാമ്പിൾ ആണ് ഇത് ഇതേപോലെ വേറെ എക്സാമ്പിൾ ആണ് ഇലക്ട്രോൺ മൂവ്സ് അറൗണ്ട് എ ന്യൂക്ലിയസ് അതും ഒരു വൺ ബോഡി പ്രോബ്ലം ആണ് ഇറ്റ്സ് എ മോഷൻ ഇൻ റിയൽ പ്രോബ്ലംസ് എന്നുള്ള കേസിൽ വരുന്ന രണ്ട് എക്സാമ്പിൾസ് ആണ് ഇത് ഇനി എനർജി ഇക്വേഷനും എനർജി ഡയഗ്രാം എന്താണെന്ന് നോക്കാം ടോട്ടൽ എനർജി ഓഫ് ടു പാർട്ടിക്കുലർ സിസ്റ്റം മൂവിംഗ് അണ്ടർ സെൻട്രൽ ഫോഴ്സ് ഈസ് ഗിവൺ ബൈ നമ്മൾ കണ്ടതാണ് ഈസ് ഈക്വൽ ടു ഹാഫ് മ്യൂ വി സ്ക്വയർ പ്ലസ് യു എഫ് ആർ ആൻഡ് പോളാർ കോർഡിനേറ്റ് സിസ്റ്റത്തിൽ ഇത് എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യുക വി സ്ക്വയർ എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യുക ഇറ്റ്സ് ആർ ഡോട്ട് സ്ക്വയർ പ്ലസ് ആർ തീറ്റ ഡോട്ട് ഓൾ സ്ക്വയർ ആർ ഡോട്ട് ഈസ് ദ റേഡിയൽ വെലോസിറ്റി ആൻഡ് ആർ തീറ്റ ഡോട്ട് ഈസ് ദ ടാൻജൻഷ്യൽ വെലോസിറ്റി ദെർഫോർ ഇ എന്ന് പറഞ്ഞ ഈ ഇക്വേഷന് നമുക്ക് ഈസ് ഈക്വൽ ടു ഹാഫ് മ്യൂ ആർ ഡോട്ട് സ്ക്വയർ പ്ലസ് ഹാഫ് മ്യൂ ആർ സ്ക്വയർ തീറ്റ ഡോട്ട് സ്ക്വയർ ഇത് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു വി സ്ക്വയറിന് പകരം അപ്പോൾ പ്ലസ് യു എഫ് ആർ എന്ന് കിട്ടും ഈ ഡിപ്പെൻഡ്സ് അപ്പോൺ ആർ ആൻഡ് തീറ്റ ഈ ഇൻ ദിസ് ഇക്വേഷൻ യു ക്യാൻ സീ ഈസ് ഡിപ്പെൻഡിങ് അപ്പോൺ തീറ്റ ആൻഡ് ആർ ഹൻസ് വെരി ഡിഫിക്കൽട്ട് ടു അനലൈസ് ദ മോഷൻ ടു മേക്ക് ഇറ്റ് സിംപ്ലർ വി യൂസ് ദ ഫാക്ട് ദാറ്റ് ഇൻ സെൻട്രൽ ഫോഴ്സ് മോഷൻ ആംഗുലർ മൊമെൻറ്റം എൽ ഈസ് എ കോൺസ്റ്റൻറ്റ് ആൻഡ് വാട്ട് ഈസ് ദ വാല്യൂ ഓഫ് എൽ ഈസ് മ്യൂ ആർ സ്ക്വയർ തീറ്റ ഡോട്ട് വെർ തീറ്റ ഡോട്ട് ഈസ് ഈക്വൽ ടു എൽ ബൈ മ്യൂ ആർ സ്ക്വയർ സോ ഇത് മേലെയുള്ള ഇക്വേഷനിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈക്ക് നമുക്ക് പുതിയൊരു ഇക്വേഷൻ കിട്ടും ഹാഫ് മ്യൂ ആർ ഡോട്ട് സ്ക്വയർ പ്ലസ് ഹാഫ് മ്യൂ ടു മ്യൂ ആർ സ്ക്വയർ പ്ലസ് യു എഫ് ആർ എന്ന് കിട്ടും അല്ലെങ്കിൽ ഈസ് ഈക്വൾ ടു നമ്മൾ ഈ രണ്ട് ടൈമിനെയും ഇതിനു മുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട് എന്താ ആ പുതിയ ടൈമിൻ്റെ പേര് ഇത് രണ്ടും കൂടെ കൂട്ടിയാലും ഈ രണ്ടും കൂടെ കൂട്ടിയാൽ നമുക്ക് യു ഓഫ് ഇ എഫ് യു ഇ എഫ് ഓഫ് ആർ എന്ന് കിട്ടും സോ ഇതൊരിട്ട ടേമാക്കി എഴുതിയാൽ ഈ ഈ ഡിപ്പെൻഡ്സ് ഓൺലി ഓൺ ആർ ആറിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാളാണ് അപ്പോൾ നമുക്ക് ഇയും ആറും തമ്മിലൊരു ഗ്രാഫ് വരച്ചാൽ ഒരു ക്വാളിറ്റേറ്റീവ് അനാലിസിസ് നടത്താൻ പറ്റും ഓഫ് ദി മോഷൻ മോഷനെ കുറിച്ച് ഈ സെൻട്രൽ വോയിസ് മോഷനെ കുറിച്ച് ഒരു ക്വാളിറ്റേറ്റീവ് അനാലിസിസ് നടത്താൻ ആരൊക്കെ തമ്മിലാണ് ഗ്രാഫ് വരക്കേണ്ടത് ഇയും ആറും കാരണം അവർ തമ്മിലാണ് റിലേഷൻ ഉള്ളത് എന്നൊരു ഇക്വേഷൻ എന്ന് മനസ്സിലായി ഈ രണ്ട് ടേമുകൾ നമ്മൾ കഴിഞ്ഞ സെഷനിൽ ആഡ് ചെയ്ത് ഒറ്റ ടേമാക്കി എഴുതിയിരുന്നു വാട്ട് ഈസ് കാൾഡ് എഫക്റ്റീവ് പൊട്ടൻഷ്യൽ എനർജി ആൻഡ് ഇറ്റ് ഈസ് ദ ക്ലബിംഗ് ഓഫ് സെൻട്രിഫ്യൂഗൽ പൊട്ടൻഷ്യൽ എനർജി ആൻഡ് സെൻട്രിഫ്യൂഗൽ പൊട്ടൻഷ്യൽ എനർജി ആൻഡ് ആക്ച്വൽ പൊട്ടൻഷ്യൽ എനർജി അതിൻ്റെ രണ്ടും ക്ലബ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ഈ ഈ പുതിയ ടേമിലാണ് എഫക്റ്റീവ് പൊട്ടൻഷ്യൽ എനർജി എന്ന് നമ്മൾ കഴിഞ്ഞ സെഷനിൽ ഡിസ്കസ് ചെയ്തത് ഇനി ഒറ്റ കാര്യം കൂടെ ഇതിൽ പറയാനുള്ളത് നോൺ ഇൻട്രാക്ടിങ് പാർട്ടിക്കിൾസ് അതിൻ്റെ ഈ പ്രോബ്ലം നമുക്കൊന്ന് ചെയ്തു നോക്കാം അതിന് നമ്മൾ രണ്ട് പാർട്ടിക്കിൾസ് കൺസിഡർ ചെയ്യുന്നു വൺ ഈസ് ഓഫ് മാസ് m1 ആൻഡ് അനദർ വൺ ഈസ് മാസ് m2 ആൻഡ് ഇറ്റ് മൂവ്സ് ടുവാർഡ്സ് ഈച്ച് അതർ വിത്ത് വെലോസിറ്റീസ് v1 ആൻഡ് v2 അലോങ് പാരലൽ ലൈൻ അലോങ് പാരലൽ ലൈൻസ് ആസ് സീൻ ഇൻ ദിസ് ഫിഗർ ആൻഡ് ഇറ്റ് ഈസ് സെപ്പറേറ്റഡ് ബൈ എ ഡിസ്റ്റൻസ് b അണ്ടർ സെൻട്രൽ ഫോഴ്സ് ഓക്കെ ഹിയർ വി ഡിസ്കസ് ദ മോഷൻ ആസ് ദ ഇക്വലന്റ് ഓഫ് വൺ ബോഡി പ്രോബ്ലം യൂസിങ് എനർജി ഡയഗ്രാം വെച്ചിട്ട് നമ്മൾ ഇതൊരു വൺ ബോഡി പ്രോബ്ലം ആയിട്ട് നമുക്ക് ഇതിനെ കൺസിഡർ ചെയ്യാം അങ്ങനെ അതിൻ്റെ റിലേറ്റീവ് വെലോസിറ്റി v1 v2 ആണെന്ന് പറഞ്ഞു അതായത് v12 ഈസ് ഈക്വൽ ടു v1 മൈനസ് v2 ഈസ് ഈക്വൽ ടു r1 ഡോട്ട് മൈനസ് r2 ഡോട്ട് എന്ന് ഇടാം സോ v ഈസ് ഈക്വൽ ടു എങ്ങനെ ഇതാ ഈക്വേഷൻ എന്ന് v ഈസ് ഈക്വൽ ടു r1 ഡോട്ട് മൈനസ് r2 ഡോട്ട് ഈസ് ഈക്വൽ ടു r ഡോട്ട് എന്ന് നമുക്കതിന് സിമ്പിളായിട്ട് കൺസിഡർ ചെയ്യാം അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എനർജി ഓഫ് ദി പാർട്ടിക്കുലർ സിസ്റ്റം ഓഫ് ടു പാർട്ടിക്കുലർ സിസ്റ്റം വിത്ത് റെസ്പെക്ട് ടു സെൻറ്റർ ഓഫ് മാസ് ഈസ് ഈക്വൾ ടു നമ്മൾ ആദ്യം ഇക്വേഷൻ നമുക്കറിയാം ഈസ് ഈക്വൾ ടു മ്യൂ വി സ്ക്വയർ പ്ലസ് യു എഫ് ആർ എന്ന് ഇടാം പാർട്ടിക്കിൾ സാർ നോൺ ഇൻട്രാക്ടിങ് ആയതുകൊണ്ട് യു എഫ് ആർ 0 ആണെന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇക്വേഷൻ എന്താവും ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ ഈസ് ഈക്വൾ ടു ഹാഫ് മ്യൂ വി സ്ക്വയർ എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ അതിന് ഇക്വേഷൻ നമ്പർ 1 എന്ന് കൊടുക്കുക പോളാർ കോർഡിനേറ്റ് സിസ്റ്റത്തിൽ അതിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്താണ് വി സ്ക്വയർ ഈക്വൾ ടു കഴിഞ്ഞ പ്രോബ്ലത്തിൽ ചെയ്ത പോലെ തന്നെ വി സ്ക്വയർ ഈസ് ഈക്വൾ ടു ആർ ഡോട്ട് സ്ക്വയർ പ്ലസ് ആർ തീറ്റ ഡോട്ട് സ്ക്വയർ ആൻഡ് ഇക്വേഷൻ ഈ ഇൻ്റെ ഇക്വേഷൻ ഇങ്ങനെ ചെയ്താൽ ഈ വി സ്ക്വയറിന് ഇത് കൊടുത്താൽ ഹാഫ് മ്യൂ ഇൻറ്റു ഈ ഒരു ടേം ആർ ഡോട്ട് സ്ക്വയർ പ്ലസ് ഈ ഹാഫ് ഇൻറ്റു മ്യൂവിനെ പിന്നെ മൾട്ടിപ്ലൈ ചെയ്തു ആർ തീറ്റ ഡോട്ട് സ്ക്വയറിനും കൊണ്ടും മൾട്ടിപ്ലൈ ചെയ്തു എല്ലെ മ്യൂ ആർ തീറ്റ ഡോട്ട് ആണെന്ന് കോൺസ്റ്റൻ്റ് ആണെന്ന് നമ്മൾ കഴിഞ്ഞ ആംഗുലർ മൊമെൻറ്റം കോൺസ്റ്റൻ്റ് ആണ് എൽ ഇസ് ഈക്വൽ ടു മ്യൂ ആർ തീറ്റ ഡോട്ട് ആണെങ്കിൽ തീറ്റ ഡോട്ടിന് എന്താ ഇക്വേഷൻ എൽ ബൈ മ്യൂ ആർ സ്ക്വയർ ആണ് ആർ സ്ക്വയർ വൺ സ്ക്വയർ ഇസ് മിസ്സിംഗ് സോറി ഫോർ ദി മിസ്റ്റേക്സ് ആൻഡ് റിപ്പീറ്റഡ് മിസ്റ്റേക്സ് സോ എൽ ഇസ് ഈക്വൽ ടു സോ എൽ ഇസ് ഈക്വൽ ടു മ്യൂ
L is equal to mu VB. L is equal to mu R square theta dot in the number substitute. Again, theta dot is equal to L by mu R square. So theta dot L is equal to mu R square theta dot. Again, theta is equal to L by mu R square. The equation of energy in equation of mu R dot square plus L square already. Theta dot square L square by 2 mu r square equation of E. And when the particles cross each other, r dot is equal to 0 at r is equal to b in the position, E is equal to L square by 2 mu r, r no b in the b square. Equation 1 and 2 1 is equal to half mu b square, 2 and then E is equal to L square by 2 mu b square. Aba adu rendu E aanu. Aba rendu equate cheyali 1 half mu b square na L square by 2 mu b square onnu equate cheyali. L is equal to nulla oru equation kittum. That is mu v b nu. L is equal to mu v b and u e f f is equal to L square by 2 mu r square plus u of r. Adu nammal already കണ്ടു വെച്ച ടേം രണ്ട് സം ഓഫ് ദീസ് ടു പൊട്ടൻഷ്യൽ എനർജി ദിസ് ഇസ് ദ എഫക്റ്റീവ് പൊട്ടൻഷ്യൽ എനർജി സോ ദിസ് യു ഓഫ് ആർ ഇസ് ഇക്വൾ ടു സീറോ ആണെങ്കിൽ യു ഓഫ് യു എഫക്റ്റീവ് ഇസ് ഇക്വൾ ടു ഹാഫ് ഇൻറ്റു എൽ സ്ക്വയറിന് ഇവിടെ ഇതാ മ്യൂ സ്ക്വയർ ബി സ്ക്വയർ ബി സ്ക്വയർ എന്ന് കൊടുക്കാം. മ്യൂ സ്ക്വയർ മ്യൂ സ്ക്വയറിൻ്റെ ഒരു മ്യൂ വെയിൻ തായണ്ടായിരുന്ന മ്യൂ പോയതിനു ശേഷം മ്യൂ ബി സ്ക്വയർ ബൈ ആർ സ്ക്വയർ എന്ന് കിട്ടും. അതിന് ഇക്വേഷൻ നമ്പർ 3 എന്ന് കൊടുക്കുക. ഈസ് ഇക്വൾ ടു ഹാഫ് മ്യു ആർ ഡോട്ട് സ്ക്വയർ പ്ലസ് യു ഓഫ് ഇ എഫ് എഫ് നമുക്ക് എന്ന് എഴുതാം. അതിൽ ഹാഫ് മ്യു ആർ ഡോട്ട് സ്ക്വയറിന് കൈനറ്റിക് എനർജി കെ എന്ന് പറയാം, അസോസിയേറ്റഡ് വിത്ത് റേഡിയൽ മോഷൻ. സോ ഇൻ ദിസ് കേസ് ദ മോഷൻ ഓഫ് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചത് മോഷൻ ഓഫ് എ പാർട്ടിക്കിൾ ആൻഡ് ഇറ്റ്സ് ഹാവിങ് കൈനറ്റിക് എനർജി അസോസിയേറ്റഡ് വിത്ത് ദിസ് റേഡിയൽ മോഷൻ. ആൻഡ് ഇൻ ദിസ് കേസ് ഈസ് ഈക്വൽ ടു കെ പ്ലസ് യു എഫക്റ്റീവ് and k is equal to e minus u effective. Kinetic energy can be zero or positive, so k is greater than or equal to zero. This shows that motion of the particle is confined within the region where k is greater than or equal to zero. So initially nammal ee diagram nokka, initially the particle approaches r decreases, hence u eff increases. R decrease cheyyunnathinanusarichu നിങ്ങൾക്ക് കൂടെ കാണാം, വെൻ ദ ആർ ഡിക്രീസസ് ദ യു ഇ എഫ് എഫ് ഇൻക്രീസസ് ആൻഡ് ദ കൈനറ്റിക് എനർജി ഡിക്രീസസ് ആൻഡ് കംസ് ടു സീറോ അറ്റ് സം പോയിന്റ്സ് വെർ ആർ ഐ എന്ന് പറഞ്ഞാൽ ചില ഈ പോയിന്റിൽ കൈനറ്റിക് എനർജി കംസ് ഡിക്രീസസ് ആൻഡ് ഇറ്റ് ഫൈനലി ഇറ്റ് വിൽ അറ്റ് സം പോയിന്റ് ഇറ്റ് വിൽ ബി ആർ ഐ ഒരു പോയിന്റ് വരുമ്പോൾ അതിൽ സീറോ പൊട്ടൻഷ്യൽ എനർജി കാണാം. അതേപോലെ ആർ ഡിക്രീസ് ചെയ്യുമ്പോൾ, ആർ ഡിക്രീസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങോട്ട് മുകളിലേക്ക് യു ഇ എഫ് എഫ് ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഗ്രാഫ് നോക്കിയിട്ട് നമുക്ക് അങ്ങനെ പറയാം. കേസ് ഈക്വൾ ടു സീറോ ആവുന്ന സമയത്ത്, ഇനി ഒരു കെ സീറോ ആവുന്ന കെ വെരി വെരി ഗ്രേറ്റർ ദാൻ ഈക്വൾ ടു സീറോ ആവാം, ഗ്രേറ്റർ ദാൻ ഈക്വൾ ടു സീറോ ആവാം. സീറോ ആവുന്ന സമയത്ത് കേസ് ഈക്വൾ ടു സീറോ ആണെങ്കിൽ ഇ മൈനസ് ഇ യു ഇ എഫ് എഫ് ഇസ് ഈക്വൾ ടു സീറോ എന്ന് എഴുതാം. അല്ലെങ്കിൽ ഇസ് ഈക്വൾ ടു ഈസ് ഈക്വൽ ടു യു ഓഫ് ഇ എഫ് എഫ് എന്ന് എഴുതാം. വെൻ ആർ ഇസ് ഈക്വൽ ടു ആർ ഐ ആകുമ്പോൾ ഹാഫ് മ്യൂ വി സ്ക്വയർ ഇസ് ഈക്വൽ ടു ഹാഫ് മ്യൂ വി സ്ക്വയർ ബി സ്ക്വയർ ബൈ ആർ സ്ക്വയർ എന്ന് നമ്മൾ എഴുതിയിരുന്നു. എപ്പോഴായിരുന്നു അറ്റ് ആർ ഇസ് ഈക്വൽ ടു ആർ ഇസ് ഈക്വൽ ടു ആർ ഐ വരുന്ന സമയത്ത് ആർ ഐ ഇസ് ഈക്വൽ ടു ബി. അപ്പം നമുക്കിത് ആർ ഇസ് ഈക്വൽ ടു ആർ ഐ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ, ആർ ഇസ് ഈക്വൽ ടു ആർ ഐ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഈ ടേം ഈ മ്യൂ വി സ്ക്വയറും മ്യൂ വി സ്ക്വയറും ടു ടു ഒക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ആർ ഐ എന്നുള്ളതിന് ബി എന്ന് മാത്രം കിട്ടും. ആർ ഐ ഇസ് ഈക്വൽ ടു ബി എന്ന് കിട്ടും. ദിസ് പോയിന്റ്, അതായത് ആർ ഐ ഇസ് ഈക്വൽ ടു ബി ആകുന്ന പോയിന്റ് വെർ ദ കൈനറ്റിക് എനർജി വാനിഷസ് ഈസ് കാൾഡ് ദി ടേണിംഗ് പോയിന്റ്. ദിസ് ക്യാൻ ബി സീൻ ഹിയർ ഇൻ ദിസ് ഇമേജ്. സോ വെൻ വൺസ് ദിസ് ടേണിംഗ് പോയിന്റ് ഈസ് ക്രോസ്ഡ് ആർ ബിഗിൻസ് ടു ഇൻക്രീസ് പാർട്ടിക്കുലർ സെപ്പറേറ്റ്. So UEFF begins to decrease and kinetic energy begins to increase. So this, or we can say
In dimensional picture, mu bounces off the barrier of the effective potential. എന്നുള്ള ഒരു ഇമ്പോർട്ടൻ്റ് പോയിൻ്റ് ആണ് ദിസ് ടേണിംഗ് പോയിൻ്റ്. സോ ദിസ് ടേണിംഗ് പോയിൻ്റ് ക്യാൻ ബി സീൻ ഇൻ ദിസ് ഗ്രാഫ് ഓഫ് ദി സെൻട്രൽ ഫോഴ്സ് മോഷൻ്റെ നോൺ ഇൻട്രാക്ടിങ് പാർട്ടിക്കിൾസിൻ്റെ കേസിലാണ് ഈ ഒരു ഗ്രാഫ് നമുക്ക് കിട്ടുന്നത്. ഇതിൽ ഇത് വെച്ചിട്ട് നമുക്ക് പ്ലാനറ്ററി മോഷൻ എനർജി ഡയഗ്രാം വെച്ചിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഒരു വീഡിയോ കൂടെ ഞാൻ ഉടൻ തന്നെ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ് ദി വീഡിയോ.